അപ്പോൾ ചിലപ്പോൾ ഈ വെറൊരു ബ്ലേഡ് കൊണ്ട് നമ്മൾ എങ്ങനെ വെള്ളം തിളപ്പിക്കുന്നതാണ് ഇന്ന് നോക്കാൻ പോകണം. അപ്പോൾ വീട്ടിലേക്ക് പോകും. ചിലപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഈ കാണുന്ന പോലെ ബ്ലേഡും തീപ്പെട്ടിയും കൊണ്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ അതേ ശ്രദ്ധിച്ച് നോക്കിക്കോ. ഇതുപോലെ കാണുന്ന പോലെ 2 വയറും കൂടി ഇതിൻ്റെ അകത്ത് ഇതേപോലെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ നോക്കണം. ഈ വയറിൻ്റെ മറ്റേ ഭാഗം പ്ലഗിൽ കുത്തി ഒന്ന് ഓണാക്കുക പ്ലഗ്. ഇനി വെള്ളം തിളക്കണ വരെ നമ്മൾ ഉണ്ടാക്കിയ ബ്ലേഡിൻ്റെ പാർട്ട് വെള്ളത്തിൽ മുക്കി വെക്കണം. ചിലപ്പോൾ ഇപ്പോൾ തന്നെ നല്ലോണം ചൂടായിട്ടുണ്ട്, നല്ലോണം ബൗൾസ് ഒക്കെ ഉണ്ട്, പിന്നെ ആവിയൊക്കെ മുകളിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചേരും കൂടി വെയിറ്റ് ചെയ്യാം, അപ്പോൾ തന്നെ സാധനം തിളക്കും. തിള കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇരുന്നിട്ടാണ് ഇത്തിരി വെള്ളം തിളച്ചത്. അപ്പോൾ ഇതൊരു എക്സ്പെരിമെൻ്റ് ആയിട്ട് കാണണം. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടം എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് എനിക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ റോഡ് ടു 100K ആണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കും. അപ്പോൾ അടുത്ത വീട്ടാണ് ഒരാൾ സൈനിങ് ഔട്ട്.